பதினாலாம் ராவு, ஓ பதினாலாம் ராவு. മലയാളിയുടെ മനസ്സ് തൊട്ടറിഞ്ഞ ഇഷലിന്റെ മറ്റൊരു മുഖം. വെൽക്കം ടു ടോപ് കോസ് എംസം ജ്വല്ലറി മീഡിയ വൺ പതിനാലാം റാവ് സീസൺ സിക്സ് കോ പ്രസന്റഡ് ബൈ ഹവായി സ്റ്റോർ ആൻഡ് ആർകെ സ്റ്റഡി അബ്രോഡ്. പതിനാലാം റാവ് സീസൺ സിക്സിന്റെ വിജയെ കാത്തിരിക്കുന്നു ഓൺ റോഡ് നൽകുന്ന മാരുതി സുസുക്കി വേഗന കാർ. നമുക്ക് നേരെ ഡയറക്റ്റ് നമ്മുടെ ജഡ്ജസിന്റെ അടുത്തേക്ക് പോവാം. ഹായ് ജഡ്ജസ്, ബെൻസിത്ത നിഷാദിട്ട രണ്ടു പേരും ഇന്ന് ഒരേ കളർ. എന്താ കപ്പിൾ ഗോൾസ് അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടതാണോ? അറിയാതെ പ്ലാൻ ആയി പോയി. അറിയാതെ പ്ലാൻ ആയി പോയി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് രണ്ടുപേരും കാണാൻ. സൂപ്പർ, താങ്ക്യൂ താങ്ക്യൂ. വൈഷു നന്നായിട്ടുണ്ട്, നല്ല കോസ്റ്റ്യൂം, അതെ ഒരു വെറൈറ്റി, അടിപൊളിയുണ്ട്, നല്ല കളർ ഡ്രസ്സിന്റെ. താങ്ക്യൂ. അപ്പോൾ ലേഡീസ് പ്ലാനറ്റിന് ഒരു വലിയ താങ്ക്സ്. ഓക്കേ, ദെൻ നമ്മുടെ വെരി യങ് ഓർക്കസ്ട്ര ടീം സ്വാഗതം. നമ്മുടെ രണ്ടാം ഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മെയിൻ ഗസ്റ്റ് ഉണ്ടാവും അല്ലേ, ഒരു രചയിതാവും അതുപോലെ തന്നെ ഒരു സിംഗറും. അപ്പം ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ, ഏറ്റവും പ്രിയപ്പെട്ടവരാണ് രണ്ടു പേരും. അതിൽ 6000+ മാപ്പിളപ്പാട്ടുകൾ രചിക്കുകയും ദാസേട്ടൻ ഏറ്റവും കൂടുതൽ മാപ്പിളപ്പാട്ട് പാടിയതും അതുപോലെ തന്നെ ചിത്ര ചേച്ചി, വിജയ് യേശുദാസ്, സിത്താര എന്നിവർ മാപ്പിളപ്പാട്ട് ആദ്യമായിട്ട് പാടിയതും ഇദ്ദേഹത്തിന്റെ വരികളാണ്. അപ്പൊ നമുക്ക് ക്ഷണിക്കാം അല്ലേ ആ മഹാപ്രതിഭയെ വേദിയിലേക്ക്. ഏറ്റവും സന്തോഷത്തോടു കൂടി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ബാപ്പു വെള്ളിപ്പറമ്പ്. നമസ്കാരം ബാപ്പുക്ക, ഒരുപാട് സന്തോഷം ബാപ്പുക്ക് ഈ വേദിയിൽ ഞങ്ങൾക്ക് ലഭിച്ചതില്. എനിക്ക് തോന്നുന്നു ബാപ്പുക്കയുടെ വരികൾ പാടാത്തതായിട്ട് ഒരു സിംഗർ ഇല്ല അല്ലേ, 6000+ പാട്ടുകൾ രചിക്കുക എന്ന് പറയുന്നത്. അത് ഒരു നിമിത്തമായി ഇങ്ങനെ രചിച്ചു പോയതാണ്. കാരണം ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുക്കി മുട്ടിക്കാനുള്ള ഈ പരക്കം പാച്ചില്ല, ഇതിന് പൈസ കിട്ടി തുടങ്ങിയപ്പോൾ ഇത് തന്നെയാണ് ജീവിതോപാധിയും തോന്നി എഴുതിയതാണ്. അല്ലാതെ ഒരു ഗിന്നസ് ബുക്കിൽ പേര് വരാനൊന്നുള്ള ഒരു എഴുത്തൊന്നും ആയിരുന്നില്ല. മലയാളി മനസ്സ് കീഴടക്കിയ ഒരാളാണ്. അങ്ങനെയൊക്കെ പറയാം. ഒരുപാട് സന്തോഷം. നമ്മളുടെ ഇവിടെ എല്ലാ പാർട്ടിസിപ്പൻസും ഒരുപാട് ഹാപ്പിയാണ്. ഇവിടെ ഇരിക്കുന്നവരെ കൊണ്ടൊക്കെ പാട്ട് പാടിക്കാൻ കഴിയുന്നുണ്ട്. ഒരു ഭാഗ്യം സൃഷ്ടിച്ച ആളാണ് ഞാൻ. അഫ്സര് പാടിയിട്ടുണ്ട്, ബൻസീറ പാടിയിട്ടുണ്ട്, നിഷാദ് പാടിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളൊക്കെ എനിക്ക് വേണ്ടി വായിച്ചിട്ടുമുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ പാട്ടിന് ഓർക്കസ്ട്രേഷൻ ചെയ്ത ആളാണ് ജോയ്, ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ ജോയ്. അപ്പം ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു നമ്മുടെ കണ്ടസ്റ്റൻസ് ഒക്കെ അങ്ങേക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് നിൽക്കാണ്. നല്ല മനസ്സിലാവട്ടെ, ഞാൻ കാണാറുണ്ട്. സോ അടുത്ത ഗസ്റ്റിനെ നമുക്ക് അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ബിക്കോസ് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് അത്രയും സുപരിചിതമായിട്ടുള്ള ഒരു സിംഗറാണ്. മാപ്പിളപ്പാട്ട് രംഗത്താണെങ്കിലും സിനിമാ രംഗത്താണെങ്കിലും അത്രയും ഹിറ്റ് ഗാനങ്ങൾ നമുക്ക് നൽകിയ ഒരാളാണ്. സോ നമുക്ക് വിളിക്കാം അല്ലേ? ഹലോ അഫ്സൽക്ക, ഒരുപാട് സന്തോഷം ഇവിടെ കിട്ടിയതിൽ. നമുക്ക് നമ്മുടെ മുമ്പിൽ ഇനി ലൈവായിട്ട് പാടിത്തരാൻ പോവാണ്. സോ ത്രില്ഡ് ആണ് ആക്ച്വലി. ബാപ്പുക്ക എന്താ വിശേഷങ്ങളൊക്കെ? വളരെ സന്തോഷം. ബാപ്പുക്കയും ഇന്ന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിയായ സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ നിഷാദ്, ബൻസീറ, നമ്മുടെ ഓർക്കസ്ട്ര മെമ്പേഴ്സ് എല്ലാവരും എല്ലാവരും കൂടി കണ്ടപ്പോൾ പിന്നെ ഒരു ഊർജം കൂടി എന്ന് തന്നെ പറയാം. ശരി, എന്തായാലും 14-ാം രാവിൻ്റെ ഈ ഒരു സീസണിൽ, 6th സീസണിൽ ഇവിടെ വരുവാൻ സാധിച്ചത് മാപ്പിളപ്പാട്ടുകളുടെ കുറേ നല്ല പാട്ടുകളിലൂടെ നമുക്ക് 14-ാം നല്ല പാട്ടുകൾ 14-ാം രാവിലൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞു. കണ്ടസ്റ്റൻസൊക്കെ വളരെ നന്നായിട്ട് പാടുന്നുണ്ട്. എന്തായാലും അത് നേരിട്ടറിയാൻ തന്നെ സാധിക്കട്ടെ. താങ്ക് യു, താങ്ക് യു അഫ്സലിക്ക. അപ്പം അഫ്സലിക്ക ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഒരു പാട്ട് കേൾക്കണം അല്ലേ? അത് വേണമല്ലോ, വേണം. അപ്പം ഞാൻ പറഞ്ഞ പാട്ട്, ഞാൻ ബാപ്പുക്ക നിൽക്കുമ്പോൾ ബാപ്പുക്കാൻ്റെ ഒരു പാട്ട് പാടാം. തീർച്ചയായിട്ടും.
അത് കൂടുതൽ സന്തോഷമായിരിക്കും. എനിക്കും സന്തോഷമാണ്. അതാണ് ആരാധ്യനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ, റാഹിമും നീ റാസിക്കും നീ പാടുന്നിതാ ജ്ഞാനപദാനങ്ങൾ. അല്ലാഹദേയ ആരാധ്യനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ, റാഹിമും നീ റാസിക്കും നീ പാടുന്നിതാ ജ്ഞാനപദാനങ്ങൾ. അല്ലാഹദേയ ആരാധ്യനേ. അത് നമ്മുടെ സുലൈമാൻ താനൂർ സംഗീതം ചെയ്ത് കേസറ്റിന്റെ പേര് ഏതായിരുന്നു? നിലാവ്. നിലാവ് നമ്മുടെ സുഹൃത്ത് അനീഷ് ബാബു പ്രൊഡ്യൂസ് ചെയ്ത. അതിലെ ഏറ്റവും എല്ലാ പാട്ടുകളും സൂപ്പർ ആയിരുന്നു. അതിൽ ഇത് വളരെ ഹിറ്റായ പാട്ടാണ്. ഇത് ഹിറ്റാക്കിയത് അഫ്സൽ എല്ലാ സ്റ്റേജിലും പാടിയത് കൊണ്ടാണ് കൂടുതൽ ഹിറ്റായത്. നന്നായിട്ട് എഴുതിയത് കൊണ്ടാണ് പാടാൻ സാധിച്ചത്. ട്യൂണ് ചെയ്ത് തന്ന് എഴുതിയത് പാട്ടായിരുന്നു. അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എഴുതാൻ. എന്റെ സന്തോഷം എന്താ വെച്ചാല്, നമ്മള് ദാസാറിന്റെ പാട്ടുകളൊക്കെ പണ്ട് മുതലേ കേൾക്കണം. അന്ന് മുതലേ ബാപ്പു വെളിപ്പറമ്പ് എന്നുള്ള ഒരാളുടെ പേര് നമ്മൾ കാസറ്റിലൂടെ കാണുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പാട്ട് പാടാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഈ പാട്ടിന് മുമ്പ് കുറച്ച് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്, പക്ഷെ വളരെ ഹിറ്റായ ഒരു സോങ് ഈ സോങ് ആയിരുന്നു. അപ്പൊ താങ്ക് യു സോ മച്ച്. ഇനി രണ്ടുപേരും സീരിയലിരുന്ന് നമുക്ക് കാണാം. ഓക്കെ, താങ്ക് യു. സോ ഇന്നത്തെ എപ്പിസോഡിലെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് നമുക്ക് സ്വാഗതം ചെയ്യാം. വൃദ്ധശുദ്ധിയിൽ റൗണ്ടിൽ പാടാൻ വരുന്നു സ്നേഹ. ഹലോ സ്നേഹ. ഹായ് ചേച്ചി. സ്നേഹക്കാൾ വലിയൊരു കമ്മലാണല്ലോ അപ്പുറത്തും ഇപ്പുറത്തും, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. ഏതാ പാട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് സ്നേഹ? റമലാനിൻ ചന്ദ്രിക. ഓക്കെ, നല്ല പാട്ടാണ്. നന്നായി പഠിച്ചോ? സൂപ്പറായിട്ട് പഠിച്ചു. പപ്പുക്ക, സ്നേഹ ഇവിടെ പാടാൻ വന്നിരിക്കുകയാണ്. റമലാൻ ചന്ദ്രിക അടുത്ത് വരുന്ന നോമ്പിന് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പാട്ടാണ്. നന്നായിട്ട് പാടും. ഓക്കെ സ്നേഹ, നന്നായി പാടും. ഓൾ ദി ബെസ്റ്റ്. Thank you.
എന്തായിരുന്നു അടിപൊളിയിട്ട് പാടി. എന്തൊക്കെയോ ചേച്ചി പറഞ്ഞ പോലത്തെ എന്താ സംഗതിസോ, അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളും എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ സൂപ്പർ ആയിട്ട് പറഞ്ഞു. എന്തായാലും അടിപൊളി. നമുക്ക് ജഡ്ജസിന്റെ ചോദിക്കാം അല്ലേ, അതിനു മുമ്പ് ബാപ്പുക്ക നോക്കുന്നുണ്ട്, ബാപ്പുക്ക എടുത്ത് ചോദിക്കാം. ഈ പാട്ട് എന്നെ ഗഫൂർ മാവണ്ടിയൂർ എന്ന് പറഞ്ഞ ആൾ എഴുതിയാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ പരിചയമില്ല, പക്ഷേ മാപ്പിളപ്പാട്ടിന്റെ എല്ലാ വൃത്ത ഭംഗികളും നിയമങ്ങളും പ്രാസങ്ങളും ഉപയോഗിച്ചാണ്, പാലിച്ചാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹത്തിനൊരു എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ആദ്യം എഴുത്തിനെ ആധികാരികമായി കണ്ട ഒരു എഴുത്തുകാരനാണെന്ന് തോന്നുന്നു എന്നെ ഗഫൂർ. എനിക്കറിയില്ല, അതിലുപരിയായിട്ട് പാട്ട് ആലാപനത്തിനെ കുറിച്ച് പറയാനുള്ള അധികാരികൾ ഇവിടെ ഇരിക്കുമ്പോൾ ആലാപനത്തിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ മോള് നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഈ ശബ്ദം കേട്ടപ്പം തന്നെ എനിക്ക് സ്നേഹയോട് കൂടുതൽ സ്നേഹം തോന്നി. കാരണം നന്നായിട്ട് ആലാപിച്ചു പാടിയിട്ടുണ്ടെന്നാണ് എൻ്റെ കണ്ടെത്തൽ. കാരണം ഇവരെ കൊണ്ടൊക്കെ പാടിക്കുന്ന ആളാണ് ഞാൻ, പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്ന അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ കുറ്റവും കുറവുകളും ഒക്കെ പറയാൻ ആധികാരികമായ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, നോക്കി പേടിപ്പിക്കുന്നുണ്ട് ജോയി. കാരണം ഇവനാരാ ഇതൊക്കെ പറയാനെന്നുള്ളത്. പക്ഷേ എങ്കിലും പോലും ഞാൻ അവരോടൊക്കെ പറയുന്ന ആളായതുകൊണ്ട് മോള് പാടിയിട്ടുണ്ട്. നല്ല തിരഞ്ഞെടുപ്പാണ്, നല്ല പാട്ടാണ്. ബാക്കി കാര്യങ്ങൾ അഫ്സലും പിന്നെ ഇവരൊക്കെ പറയും. അവരായിരിക്കും നിങ്ങൾ നിന്നെ ഓപ്പറേഷൻ ചെയ്യുക. അത് അതിന് ഞാൻ അവരെ അവർക്ക് വിട്ടുകൊടുക്കുക. സ്നേഹ, ബാപ്പുക്ക, ബാപ്പുക്കാക്കും പാട്ടിനെ കുറിച്ച് പറയാനുള്ള അധികാരികത ഉണ്ട് ശരിക്കും. ഇത്രയോ പാട്ടുകൾ എഴുതി കേട്ട് പല ദാസാർ മുതൽ കേട്ടിട്ടുള്ള ആളല്ലേ, അപ്പം എന്തായാലും പറയാം. അതല്ല, അത് ഓരോരു പണി ഓരോരുത്തരെ തേപ്പ് പിന്നെ എന്നെ ഏൽപ്പിച്ചത് പിന്നെ മറ്റേ സിമെന്റ് കൊയക്കാണ്, തേക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. തേക്കാൻ ഏൽപ്പിച്ചത് നിങ്ങൾ അല്ല, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദാസേട്ടനോട് വരെ പറഞ്ഞിട്ടുണ്ട്. ജോയിച്ചേട്ടനെന്തോ പറയണ്ട്,
ആ സംഗീതം ചെയ്ത ചരിത്രം ഡിപ്പാട്ടൊക്കെ ഞാൻ ചെയ്തതാണ് സംഗീതം ചിത്രേശ് പാടിയെ. പിന്നെ പിന്നെ ആ വാക്ക് തിരിച്ചെടുക്കണം. പിന്നെ ഇന്ദിരനെ കൊണ്ട് തന്നെ കൊറേ പാട്ടുകാര് പിന്നെ ജോയിന്റെ വൈഫിനെ കൊണ്ട് പാടിച്ചിട്ടുണ്ട്. ഞാൻ സംഗീതം ചെയ്ത പാട്ട് തന്നെ പാടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതല്ല എങ്കിൽ പോലും ഓരോരുക്ക് അവകാശം കവരണ്ടല്ലോ എന്ന് വിചാരിച്ചു. വരികള് ഈ പറഞ്ഞ വരി നമുക്ക് മാപ്പിളപ്പാട്ട് കേൾക്കുമ്പോ തന്നെ അറിയാം അതിന്റെ വൃത്തം. ഇതൊക്കെ നമ്മ പാടാൻ അത് അതിന്റെ ഒരു ഫ്ലോ ഉണ്ടാവും. മാപ്പിളപ്പാട്ടുകളുടെ ഒരു പ്രത്യേകത അതാണ്. വാക്കുകള് കറക്റ്റ് ചിട്ടയോടുകൂടിയും വൃത്തത്തോടുകൂടിയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ആ എഴുത്തിൽ ഈ പാട്ടിൽ അങ്ങനെ നല്ലൊരു ഭംഗിയുണ്ട് അവക്ക് പറഞ്ഞത്. പിന്നെ മോള് പാടിയത് മനോഹരമായിട്ട് പാടി. എനിക്ക് ഏറ്റവും അതിൽ എനിക്ക് കൂടുതൽ സ്ട്രൈക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കുകൾ നല്ല ക്ലീനായിട്ട് നമുക്ക് പറയുന്നത് അതാണ് ഒരു സിംഗറിന് വേണ്ടിയത്. നമ്മളിപ്പോൾ പാട്ടുകൾ പാടുമ്പോൾ പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുമ്പോൾ ലിറിക്കിന് കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അത് സ്ട്രെസ് ചെയ്ത് പറയുക. ആ സ്ട്രെസ് ചെയ്യുമ്പോൾ അതൊരു കൂടിപ്പോയി കഴിഞ്ഞാൽ വൃത്തികേടാകരുത്. ആ രീതിയിൽ മോള് നന്നായിട്ട് തന്നെ ചെയ്ത്. പിന്നെ ആ ഒരു പിന്നെ ഫുള്ളി കോൺഷ്യസ് എന്ന് വെച്ചാൽ ആ ഒരു സംഗതി പാടാനുള്ള ഇത് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവസാനമൊക്കെ ആയപ്പോൾ അത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ സ്ലിപ്പ് ചെയ്ത് പോയി അല്ലേ. കുഴപ്പമില്ല അത്. പക്ഷേ ഇപ്പം എൻ്റെ ഒരു സജഷനാണ് ഇതിപ്പം. ഇപ്പം ആ ഒരു സംഗതി എല്ലാ സ്ഥലത്തും പാടാതെ ചിലയിടങ്ങളിൽ സിമ്പിളായിട്ട് പാടിയിട്ട് ചിലപ്പോൾ ഒരു ബി ജി എം തുടങ്ങുന്നതിന് മുമ്പ് വേണമെങ്കിൽ അത് മാത്രം അങ്ങനെയൊക്കെ പാടായിരുന്നു. അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യായിരുന്നു. നമ്മൾ ഒരു പാട്ട് നമുക്കൊക്കെ ഒരു പാട്ട് പാടാൻ കിട്ടുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചൂസ് ചെയ്യും. എല്ലാ സ്ഥലത്തും കൊടുക്കാതെ ചില സ്ഥലങ്ങളിൽ സിമ്പിളായിട്ട് കൊടുക്കുക. അത് ഒരു പാട്ടുകാരൻ്റെ തീരുമാനങ്ങളാണ്. അത് തീരുമാനം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉറപ്പിക്കുകയല്ല, മ്യൂസിക് ഡയറക്ടറോടും കൂടി ചോദിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഗ്രൂം ചെയ്യുന്ന ആളോട് ചോദിച്ച് അത് എല്ലാ സ്ഥലത്തും ഇല്ലാതെ അത് കുറച്ച് ഒരു സ്ഥലത്ത് മാത്രം പാടുക, രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പാടുക, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. അതൊരു കുറ്റമായിട്ടല്ല, ഒരു എൻ്റെ ഒരു സജഷൻ എന്നുള്ള രീതി പറഞ്ഞു. ഓവറോൾ മോള് വളരെ ഭംഗിയായിട്ട് പാടി പാട്ടു. സ്നേഹ അസലായി പാടി. എന്നോട് നേരത്തെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പാടുമ്പം ഇടയ്ക്ക് ഇത്താനെ നോക്കും, ഒന്ന് എന്നെ നോക്കി ചിരിക്കണേന്ന്. എനിക്കൊരു ധൈര്യമാണ്. പക്ഷെ ഞാൻ നോക്കിയ സമയത്താന്ന് തോന്നുന്നു സ്ലിപ്പായി പോയത് അല്ലേ? ആണോ? ഇന്ന് എന്നെ നടുക്കിയിരുത്തിയത് ഇന്ന് എന്നെ വധിക്കാനാന്ന് തോന്നുന്നു രണ്ടാളും കൂടെ. പിന്നെ ഐ അഫ്സൽക്ക് പറഞ്ഞ കാര്യം തന്നെ മോള് മെയിനായിട്ട് മോള് ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും സേഫ് സോണിൽ കളിക്കണം. കാരണം ഇത് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ശ്രീജിത്തേട്ടൻ ഉണ്ടല്ലോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ സ്നേഹക്ക് അത് പരിക്ക് പറ്റാത്ത രീതിയിൽ, ആ ട്യൂണിന് പരിക്ക് പറ്റാത്ത രീതിയിൽ മോളതായ സ്റ്റൈലിലേക്ക് മാറ്റാം. നമുക്ക് അതിനുള്ള സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്താണോ പറഞ്ഞിട്ടും കാര്യമില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആ സംഗതീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥലം എത്തുമ്പോൾ സ്നേഹക്ക് ഇപ്പോൾ അത് പാടേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, എന്നാൽ ചില സ്ഥലത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ആകെ ആ ലാസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ലിറിക്സ് ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്. പക്ഷേ അത് നോക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഹെഡ്ഫോണിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു ലിറിക്സൊക്കെ. ഇതുപോലെ തന്നെ ഇനിയും പാടാൻ പറ്റട്ടെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു ബെൻസിത. അനിഷേട്ടാ സ്നേഹ സ്നേഹ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. നല്ല രസമായിട്ട് പഴയതിൽ നിന്നും നല്ല നല്ല ബെറ്റർ ആയിട്ടാണ് സ്നേഹ പാടിക്കൊണ്ടേയിരിക്കുന്നത്. അതൊരു സന്തോഷമാണ്. ശ്രീജിത്തിന് പ്രത്യേക ഒരു എന്താ പറയുക, ഒരു താങ്ക്സ്, ഒരു ലവ് കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പ്രാക്ടീസും കൂടെ വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട്, അതായത് ആ എൻഡിലേക്ക് വരുമ്പോൾ ആ ഒരു എങ്ങനെ ഡെലിവറി ചെയ്യാനുള്ളൊരു ശക്തി കുറഞ്ഞു പോകുന്ന പോലെ തോന്നി. അത് മാത്രമേ ഉള്ളൂ. പാട്ടൊക്കെ ഭയങ്കര ഭംഗിയായിട്ട്, നല്ല ക്ലാരിറ്റി, എല്ലാവരും പറഞ്ഞല്ലോ നല്ല ക്ലാരിറ്റി, നല്ല വോയിസാണ്. അത് ഇങ്ങനെ ഹെഡ്ഫോണിൽ കേൾക്കുമ്പോൾ ഓരോ വാക്കുകളും ഓരോ അക്ഷരങ്ങളും നമുക്കിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാൻ പറ്റുന്നത് സ്നേഹയുടെ. അതൊരു നല്ല ക്വാളിറ്റിയാണ്. ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ സ്നേഹ ഇനി ഇനി ഇങ്ങനെ ശക്തിയായിട്ട് മുന്നോട്ട് വരും. ഓക്കെ, ഓൾ ദി ബെസ്റ്റ് സ്നേഹ. താങ്ക് യു നിശദേട്ടാ. അപ്പോൾ അത് കൂടി ശ്രദ്ധിച്ചാൽ സ്നേഹ ആരായിട്ട് വരും? അപ്പൊ നമുക്ക് മാർക്സ് അറിയാം അല്ലേ? നമുക്ക് അഫ്സലിക്ക് ഒരു അടുത്ത് ചോദിക്കാം. അഫ്സലിക്ക ഇത്രയും
നന്നായിരുന്നു എല്ലാ ഘട്ടത്തിലും മാർക്ക് കൂടി കൂടി വരുന്നുണ്ട് അല്ലേ. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ശ്രീജിത്തേട്ടൻ്റെ അടുത്ത് വലിയ താങ്ക്സ് പറയണം. ബിക്കോസ് ഈ ഒരു ഷെഡ്യൂള് കയറിയപ്പോൾ ഓരോരുത്തർക്കും അത്ര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല ചേഞ്ച് ഉണ്ട്. ഓക്കെ, അപ്പോൾ സ്നേഹ നെക്സ്റ്റ് ടൈമും അടിപൊളിയായിട്ട് വാ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ടോപ്പ് ഗേൾസ് സംസം ഗോൾഡ് ഡയമണ്ട്സ് സിൽവർ. Top Course Zamzam Jewelry Media 1 14th Rav Season 6 co-presented by Hawaii Store and RK Study Abroad. അടുത്തതായി ഈ വേദിയിലേക്ക് പാടാനായി വരുന്നു ബാബുക്ക റൗണ്ടിൽ അർഷിൻ. ഹായ്. എന്ത് ഭംഗിയായി ഡ്രസ് അല്ലേ, ഭയങ്കര ഭംഗിയായിട്ടുണ്ട് അർഷിനെ കാണാൻ. നന്നായിട്ടുണ്ട്. താങ്ക് യു സർ. ഗോവയിലൊക്കെ പോയ വേറൊരു വൈബ് തന്നു. അത് ഈ പഴയ കാലത്തിന്റെ ഇതായതുകൊണ്ട് നന്നായിട്ടുണ്ട് അർഷി, ശരിക്കും നന്നായിട്ട്. നല്ല സ്മാർട്ട് ആയിട്ടുണ്ട്. അതെ, ഈ പാട്ടും കൂടെ അടിപൊളി. ഓക്കേ, അപ്പൊ ഏതാ പാട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്? ഞാൻ മനസ്സിന്റെ മലർവാടി എന്ന് പറഞ്ഞ പാട്ട്. നന്നായി പഠിച്ചില്ലേ? പഠിച്ചു. ഓക്കേ, ബാബുക്ക ബാബുക്ക റൗണ്ട് അല്ലേ, മനസ്സിന്റെ മലർവാടി. കൊറേ നല്ല പാട്ടുണ്ട് ഉള്ള ഒരു നാടകമായിരുന്നു അത്. മരുപ്പച്ച അലിയാര കല്യാണോ, അതേപോലെ തന്നെ ഇല്ലാ ദുനിയാവില്, അതൊക്കെ മരിപ്പിച്ച നാടകത്തിലെ നാടക ഗാനാണ്. നന്നായിട്ട് പാടുമോനെ? മലർവാടി മഴവില്ലിൽ നിറം ചൂടി മൈലാഞ്ചി മരച്ചോട്ടിൽ കളിയാടി, മൈലാഞ്ചി മരച്ചോട്ടിൽ കളിയാടി, കനിവിൻ്റെ കനി തിന്നാൻ കരളിലെ കൊതി തോന്നി കാത്തിരുന്നൊരു കുഞ്ഞിക്കിളി പാടി, കാത്തിരുന്നൊരു കുഞ്ഞിക്കിളി പാടി. ബഹ്റൈനും കടന്ന് ബഹുദൂരം നടന്ന് ജീവിതം മുട്ടിത്തന്ന സുൽത്താനേ, ജീവിതം മുട്ടിത്തന്ന സുൽത്താനേ, മുഹബത്തിൻ മരച്ചോട്ടിൽ മുന്തിയ തരത്തിൽ കായൊന്നും കനിയായതറിഞ്ഞില്ലേ, കായൊന്നും കനിയായതറിഞ്ഞില്ലേ. മനസ്സിൻ്റെ മലർവാടി മഴവില്ലിൻ നിറം ചൂടി മൈലാഞ്ചി മരച്ചോട്ടിൽ കളിയാടി, മൈലാഞ്ചി മരച്ചോട്ടിൽ കളിയാടി, കനിവിൻ്റെ കനി തിന്നാൻ കരളിലെ കൊതി തോന്നി കാത്തിരുന്നൊരു കുഞ്ഞിക്കിളി പാടി, കാത്തിരുന്നൊരു കുഞ്ഞിക്കിളി പാടി. ചന്ദ്രകലയൊത്ത കാഞ്ചന കളിയോടം തുഴയാം മോഹത്തിൻ പാൽക്കടലിൽ, കലയൊത്ത കാഞ്ചന കളിയോടം തുഴയാം മോഹത്തിൽ പാൽക്കടലിൽ. പങ്കക്കിനാവുമായി സങ്കല്പത്തേരിലേറി സഞ്ചരിച്ചിടാം നമുക്കൊന്നായി, പങ്കക്കിനാവുമായി സങ്കല്പത്തേരിലേറി സഞ്ചരിച്ചിടാം നമുക്കൊന്നായി, സഞ്ചരിച്ചിടാം നമുക്കൊന്നായി. മനസ്സിൻ്റെ മലർവാടി മഴവില്ലിൻ നിറം ചൂടി മൈലാഞ്ചി മരച്ചോട്ടിൽ കളിയാടി, മൈലാഞ്ചി മരച്ചോട്ടിൽ കളിയാടി, കനിവിൻ്റെ കനി തിന്നാൻ കരളിലെ കൊതി തോന്നി കാത്തിരുന്നൊരു കുഞ്ഞിക്കിളി പാടി, കാത്തിരുന്നൊരു കുഞ്ഞിക്കിളി പാടി. ബഹ്റൈനും കടന്ന് ബഹുദൂരം നടന്ന് ജീവിതം മുട്ടിത്തന്ന സുൽത്താനേ, ജീവിതം മുട്ടിത്തന്ന സുൽത്താനേ, മുഹബത്തിൻ മരച്ചോട്ടിൽ മുന്തിയ തരത്തിൽ കായൊന്നും കനിയായത്.
അതറിഞ്ഞില്ലേ, കായൊന്നും കനിയായതറിഞ്ഞില്ലേ. അർഷിൻ ചേച്ചി അടിപൊളി, ഭയങ്കര ഒരു സന്തോഷം തരുന്നു, നല്ല രസത്തിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പാട്ട്. അശ്വിന് നല്ല സന്തോഷം ചിരിച്ചു പാടി അല്ലേ, അല്ല വൻസിത അടിപാടി നല്ല ചിരിച്ചു പാടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ചോദിക്കാം ഡയറക്റ്റ് അല്ലേ, ആദ്യം നമുക്ക് ബാപ്പുക്കേ അടുത്ത് ചോദിക്കാം. ബാപ്പുക്ക അടുത്ത് ഇങ്ങനെ ആസ്വദിക്കായിരുന്നു. നമ്മളുടെ മനസ്സിലുള്ള ഒരു പാട്ടാണ് ഈ പാട്ട്. ചെറുപ്പത്തിൽ ഒരു 65 മറ്റോ ആണ് ഇത് ഇറങ്ങിയത്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം തോന്നിയത് ഇതിൻ്റെ ഒറിജിനൽ വിറ്റെടുത്ത് ഇവർ വായിച്ചു എന്നുള്ളതാണ്. മ്യൂസിക് അവർക്കാണ് ആദ്യമായി ഒരു കഥ കയ്യടി കൊടുക്കേണ്ടത്. കാരണം ഈ പാട്ടിപ്പോൾ യൂട്യൂബിലൊക്കെ കിട്ടും, എന്നാലും അതെടുത്ത് അവർ ആ ഒറിജിനൽ വിറ്റ് തന്നെ അവർ അതേ പടി വായിച്ചു. ഈ പാട്ടുകളൊക്കെ രണ്ടാമത് പാടിയ മഹാനാണ് അവിടെ ഇരിക്കുന്നത് അഫ്സൽ. എല്ലാ പാട്ടും രണ്ടാമത് വീണ്ടും ലഫ്സലെ വീണ്ടും പാടിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് കാരണം ബാബുക്കാന്റെ ഒരു പാട്ടെടുത്ത് പാടിയത് കൊണ്ട് മോശമായി എന്നുള്ളൊരു പേടിയോടുകൂടിയാണ് പാടിയതെന്ന് തോന്നല്ലേ. പക്ഷെ എന്നാലും നന്നായിരുന്നു. കൊറേ രണ്ടോ മൂന്നോ പാട്ടില്ലേ, അത് ഞാനാ പാടിച്ചത്. അപ്പോ ഏതായാലും മോന് നന്നായിട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ അനുപല്ലവിയിലേക്ക് വന്നപ്പോൾ എന്തൊക്കെയോ കുഴപ്പം വന്നോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ചെറിയ സംശയമാണ്. അത് അതുകൊണ്ട് ആ സംശയം പാടണമെന്ന്, എന്നാലും നിങ്ങളൊന്ന് പാടിയെന്ന് എന്നോട് പറഞ്ഞാൽ ബുദ്ധിമുട്ടാകും ചെയ്യും. കാരണം എന്നോട് അങ്ങനെ ദുബായ് എന്ന് പറഞ്ഞേ 7 ബഹർ പാടിയപ്പോൾ നിങ്ങളൊന്ന് പാടിയെന്ന്. അപ്പം ഞാനതിന് മറുപടി പറഞ്ഞത് പിന്നെ മുട്ട റോസ്റ്റിന്റെ അഭിപ്രായം പറയാൻ കോഴിയാവണ്ട എന്നാണ്. മുട്ട റോസ്റ്റ് കഴിച്ച പരിചയം മതിയല്ലോ. അതുകൊണ്ട് ഞാൻ കേട്ടൊരു പരിചയത്തിലാണ് ഇപ്പൊ പറഞ്ഞത്. അതിന്റെ വല്ലവിൽ ചെറിയൊരു ഒരു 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 ചെറിയ അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് പാടിയെന്ന് മോഹനോട് പറഞ്ഞാൽ പിടിവിട്ടോ. അതുകൊണ്ടത് പെട്ടെന്ന് പറഞ്ഞേക്കണ്ട. ഓക്കെ താങ്ക് യു പപ്പുക്ക. വെൻസിത്ത ചിരിയോടുകൂടി പറഞ്ഞു അർഷിൻ. പിന്നെ ഞാനിങ്ങനെ അഫ്സൽക്കാട് പറയായിരുന്നു, അർഷിൻ പാടിക്കഴിഞ്ഞവരെ എനിക്ക് നിഷാദനും ടെൻഷനാണ്. കാരണം അർഷിൻ്റെ ഒരു ഹോബിയാണ് ലിറിക്സ് മറന്നു. പിന്നെ സ്വന്തമായി ലിറിക്സ് ഇടും ഇത്. പക്ഷെ ഭയങ്കര ബുദ്ധിപരമായി കളിച്ച, അധികം വരിയില്ലാത്ത പാട്ടാണ് ഇത്, അതുകൊണ്ട് സേഫായി. പിന്നെ ജീവിതം മുട്ടിത്തന്നു കാക്കുന്നുണ്ടായിരുന്നു ഇങ്ങോട്ട് നോക്കിയിട്ട്. അത് ശരി, ഇത് തന്നെ ബാപ്പുക്ക പറഞ്ഞത് സത്യമാണ്. ആ പറഞ്ഞ കാര്യം മനസ്സിലായി മോനെ, എന്താച്ചാ ചെറുതായിട്ട് ഒരു പിച്ച് പ്രോബ്ലം, അത് എക്സൈറ്റഡ് ആയി. അയ്യോ എനിക്ക് വരിയൊക്കെ മുഴുവൻ കിട്ടിയല്ലോ. എന്തായാലും സമ്മതിച്ചല്ലോ, ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങി, അതന്നെ വലിയ കാര്യം. പിന്നെ ഇനിയും നന്നായി പ്രാക്ടീസ് ചെയ്യാ, ഇതിലും നന്നായി പാടാൻ പറ്റട്ടെ. എന്നാലും ഇതുവരെ പാടിയ ഇതിന് മുന്നേയുള്ള റൗണ്ടിൽ പാടിയതിനേക്കാളും അർഷിൻ തന്നെ നല്ല കോൺഫിഡൻ്റ് ആയിട്ടായിരുന്നു ഇന്ന് പാടിയത്. അതിന് വലിയ സന്തോഷം. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു വെൻസിത. അർഷിൻ വളരെ ഭംഗിയായിട്ട് പാടി. ബാബുക്കാട പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പാട്ടുകാർക്ക് ടെൻഷനാണ് പാട്ട് പാടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അർഷിൻ പാടുമ്പോൾ നമുക്കും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പക്ഷേ നമ്മൾ പാട്ടിങ്ങനെ ഒരു ഫ്ലോവിലിരുന്ന് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു സോങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ആസാനമൊക്കെ ഇല്ലേ, അത് ബാബുഖാൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ലാൻഡിങ് ഒക്കെ വേറെ ഹൈ നോട്ടോട്ട് കൊണ്ട് ഇങ്ങനെ നിർത്തുക എന്നൊക്കെയുള്ള, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ശ്രുതി ചേരാൻ പാടാണ് അങ്ങനെയുള്ള നോട്ട്സിലോട്ട് എത്തുമ്പോൾ. അത് ഫസ്റ്റ് വെല്ലയുടെ എൻഡിൽ കുറച്ച് ഫ്ലാറ്റായിരുന്നു. അത് സിമ്പിൾ, അതായത് ബാബുക്കാടെ പാട്ടുകളുടെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നെങ്കിലും നമ്മൾ പാടുമ്പോൾ നമുക്ക് ഉള്ളിലുള്ള വെപ്രാളം നമുക്കറിയാൻ പറ്റും. അത് അനുബല്ലവിൽ ശരിക്കും കണ്ട്. അതായത് നമുക്ക് അനുബല്ലവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പാട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ ബ്രീത്ത് എടുക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് നമ്മൾ നോക്കി വെക്കണം. ഇതിപ്പോൾ കുറേ ബ്രീത്തിൻ്റെ പ്രോബ്ലംസ് എടുക്കാൻ, അതാണ് അത് നമുക്ക് കുറേയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഒരു ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഓവറോൾ ആ ഒരു പാട്ടിൻ്റെ ഫീല് നല്ലതാണ്. പാട്ടിൻ്റെ ആ ഒരു എന്താ പറയുക,
കണ്ടന്റ് മീൻസ് പാട്ടിൻ്റെ ഒരു ആ ഒരു ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടുപേരും ചേർന്ന് പാടുന്ന പാട്ടാണ്. അത് ഡുവറ്റ് ആയിട്ട് കേൾക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇൻപം. പക്ഷേ മോനത് വളരെ മാക്സിമം നന്നായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ബാബുക്കാടി വളരെ മനോഹരമായിട്ടുള്ള ഈ പാട്ട് ഇവിടെ പാടാൻ കൊണ്ടുവന്നതിൽ വളരെയധികം സന്തോഷം. ഓൾ ദി ബെസ്റ്റ് ഹർഷിൻ. വളരെ സന്തോഷം. കഴിഞ്ഞ പെർഫോമൻസിൽ നിന്ന് ഈ പെർഫോമൻസ് കാണുമ്പോൾ ഞങ്ങൾക്കാണ് ഏറ്റവും, ഞാൻ ഇപ്പോൾ വെഞ്ചറ പറഞ്ഞാണ് സത്യം, ഞങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും ഈശ്വര ഇത് എങ്ങനെ അവസാനിപ്പിക്കും, എങ്ങനെ തീരും, തെറ്റാതെ പാടണേ പാടണേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. മനോഹരായി കേട്ടോ, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയി എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു ആ പാട്ടിൻ്റെ ഒരു മൂഡ് അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യിപ്പിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് പിന്നെ ബാപ്പുക്കൊക്കെ പറഞ്ഞ പോലെ അർഷൻ പാട്ട് പഠിക്കാൻ തുടങ്ങുന്നത് ഇവിടെ വെച്ചു. ബാപ്പുക്ക ഇവിടെ ഇവിടെ ചേർന്നതിന് ശേഷം നല്ല ശബ്ദം, ഇവിടെ വന്നതിന് ശേഷമാണ് ഇപ്പോൾ പാട്ട് ശാസ്ത്രീയമായിട്ടൊക്കെ പഠിക്കാൻ തുടങ്ങുന്നത് ഞങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ഇങ്ങനെ അർഷൻ ഇങ്ങനെ വരികയാണ് മ്യൂസിക് ലോകത്തേക്ക്. അങ്ങനെ പാടി തുടങ്ങിയപ്പോൾ എന്താണ് തോന്നുന്നത് അർഷന്? മ്യൂസിക് ഒക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ ഒരു ഉഷാറ് സംഭവം, ഇത്രയും കാലം പഠിക്കാതെ പെട്ടെന്ന് പഠിച്ചിട്ട്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കുറച്ച് ഹാപ്പിയാണ്. അല്ല, അത് മ്യൂസിക് പഠിക്കുമ്പോഴും നമ്മളിപ്പം നോർമലി വെറുതെ പാടുമ്പോൾ വെറുതെ കുറേ ആൾക്കാർ പാടും, പക്ഷെ പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ടാവും, കുറേ കൂടി കോൺഫിഡൻസ്. ആ അതാണ്, അതിലേക്ക് എത്തിയിട്ടുണ്ട്, അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു അർഷൻ. അപ്പോൾ അത് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അർഷൻ പറയുന്ന പോലെ ഈ ബാബുക്കൻ്റെ പാട്ടുകൾ എളുപ്പമല്ല പാടാൻ. രണ്ട് കാര്യങ്ങളാണ് ബാബുക്കൻ്റെ പാട്ടിലുള്ളത്. സാധാരണ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു നോട്ടുകളുടെ പ്രയോഗമല്ല ബാബുക്കാൻ്റെ ഇതിലുള്ള, അതൊന്ന്. രണ്ടാമത്തത് ആ പാട്ടിൽ ഉപയോഗിക്കുന്ന ഫീല്, അത് ബാബുക്ക തന്നെ പാടിയത് കേൾക്കുമ്പോഴാണ്, കേട്ടത് കൊണ്ടും കൂടി ആയിരിക്കാം ചിലപ്പോൾ നമുക്കത് എങ്ങനെ റിപ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അത് അതാണ് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള ബാബുക്കൻ്റെ പാട്ടുകളിൽ. അത് ആ വാക്കുകൾക്കനുസരിച്ച് അല്ലെങ്കിൽ ആ സാഹിത്യത്തിനനുസരിച്ചുള്ള ആ ഒരു എക്സ്പ്രഷൻ കൊണ്ടുവരിക എന്ന് പറയുന്നത്, അത് ബാബുക്ക പാടുമ്പോൾ അത് ഓൾറെഡി ഡിഫോൾട്ടായിട്ടെന്ന് പറയില്ലേ, അതങ്ങനെ വരികയാണ്, ഹൃദയത്തിൽ നിന്ന് വരുന്ന പോലെയാണ് അദ്ദേഹം പാടുന്നത്. അപ്പോൾ ആ ഒരു ഫീല് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ചാലഞ്ചിങ് തന്നെയാണ് ബാബുക്കൻ്റെ എല്ലാ പാട്ടുകളും, എല്ലാ പാട്ടുകളും. അപ്പോൾ അത് മാത്രമല്ല, ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും ഉള്ളത്. മിക്കവാറും പാട്ടുകൾ പ്രത്യേക രാഗ ബേസ്ഡ് ഒക്കെ ആയിട്ടാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രയോഗങ്ങൾ അതിൽ കൂടുതലുണ്ട്. അപ്പം ഇനി ഇനി ഇനിയും പഠിക്കുക അർഷൻ, ഇനി മുന്നോട്ട് നന്നായിട്ട് തന്നെ വരിക. ഇപ്പം ഞങ്ങൾക്ക് സന്തോഷമായി അർഷൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എടുക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷം. നന്നായി പെർഫോം ചെയ്തു. ഈ പറയുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് അവിടെ, ശ്രുതി പ്രശ്നങ്ങൾ. ഇപ്പോൾ ഡ്യുവറ്റ് സോങ് ആയതുകൊണ്ടുള്ളതായിരിക്കാം മേ ബി, എന്നാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ശ്രുതി എന്ന് പറയുന്നത് വളരെ സ്റ്റഡി ആയിട്ട് പാടാനുള്ള ശ്രമം എപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാവണം, നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഓൾ ദി ബെസ്റ്റ് ഹർഷ്. താങ്ക് യു ഏട്ടാ. താങ്ക് യു നിഷാദ് ഏട്ടാ. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഹാപ്പി ആക്കി. ഇതുപോലെ നെക്സ്റ്റ് ടൈം വരുമ്പോഴും കുറെ കൂടി അടിപൊളിയായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇനിയും ഹാപ്പി ആക്കുക. ഓക്കെ, നമുക്ക് മാർക്സ് അറിയാം. നിഷാദ് ഏട്ടാ, മാർക്സ് പറയുന്നതിന് മുമ്പ് ഞാൻ ബാബുക്കൻ്റെ ഒരു പാട്ടിൻ്റെ നാല് വരി പാടാം. വെള്ളിച്ചിലങ്കയണിഞ്ഞും കൊണ്ടൊരു പെണ്ണ്, വള്ളുവനാടൻ പെണ്ണ്, എൻ്റെ വള്ളിക്കുടിലിനുള്ളിൽ ഇന്നലെ വിരുന്നു വന്നു, വെറുതെ വിരുന്നു വന്നു. 18 മാർക്സ്.18 on 20. ഉരുക്കിന്റെ കരുത്ത് കാലങ്ങളോളം. ഹവായ് സ്റ്റോർ, സ്റ്റീൽ ഡോർ ആൻഡ് മോർ.
Top Cow Zamzam Jewelry Media 1 14th Rav Season 6 co-presented by Hawaii Store and RK Study Abroad. ഇന്നത്തെ അവസാനത്തെ കണ്ടസ്റ്റന്റാണ് ഞങ്ങൾ ഇവിടെ വിളിക്കാൻ പോകുന്നത്. വൃതശുദ്ധിയിൽ റൗണ്ടിൽ പാടുവാനായി വരുന്നു സെയ്ദ്. ഹായ് സെയ്ദ്. ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഷാറിനെ അപ്പൊ ഏതാണ് പാട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്? നമ്മുടെ അഹദോന്റെ തിരുനാമം എന്ന പാട്ടിന്റെ പാരഡിയാണ്. റമദാൻ റൗണ്ടിൽ എങ്ങനെയുണ്ടായിരുന്നു ഗ്രൂമിംഗ് സെക്ഷൻ ഒക്കെ? ഉഷാറായിരുന്നു. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു ആൻസർ അല്ലെങ്കിൽ അതിന്റെ ഒരു റിഫ്ലക്ട് ഇവിടെ കാണാനുണ്ടാവും അല്ലേ? ഇൻഷാല്ലാ. ഓക്കേ, മാക്സിമം കൊടുക്കാം. പപ്പുക്ക, മാപ്പിളപ്പാട്ടില് പാരഡി എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല ട്ടോ. പണ്ട് കേട്ട് പിന്നെ വന്ന നാടൻ പാട്ടുകളുടെ ശീലുകളിലാണ് മോയിൻകുട്ടി വൈദ്യർ വരെ പാട്ടുകൾ എഴുതിയത്. അങ്ങനെ അപ്പൊ അത് അതിൽ കുമ്മിയടി എന്നുള്ള രീതിയിൽ പാട്ട് എഴുതിയിട്ടുണ്ട്. നമ്മളുടെ ഹിന്ദു സഹോദരന്മാരുടെ ഒരു കലയാണ് കുമ്മിയടി. ആ കുമ്മിയടിൻ്റെ ട്യൂണിൽ വരെ കടായിക്കൽ പാട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് പാട്ട് മാപ്പിളപ്പാട്ട് വിഷയം തിരഞ്ഞെടുക്കുന്നതിലും ട്യൂണ് തിരഞ്ഞെടുക്കുന്നതിലും പണ്ടത്തെ പ്രാദേശിക ട്യൂണുകളാണ് മാപ്പിളപ്പാട്ടിൽ കംപ്ലീറ്റ് വന്നത്. ഇപ്പം ഈയിടെ ആയിട്ട് നമ്മുടെ ബാബുരാജും അതുപോലെ കോഴിക്കോട് ബോക്കറൊക്കെ വന്നപ്പോൾ പുതിയ ട്യൂണുകൾ വന്നെന്ന് മാത്രം. താങ്ക് യു പപ്പുക്ക. അപ്പം അടിപൊളിയായിട്ട് പാടാം. ഓക്കെ, താങ്ക് യു. ശരൂ രമദാൻ ഭൂമി തക്കവതൻ വ
വസന്തത്തിൻ മധു നൂകരാ ഈ പാട്ട് മാപ്പിളപ്പാട്ടിലൊരു പ്രശസ്തമായൊരു ഇശലാണ് കൊമ്പ്. ആ കൊമ്പ് എന്ന ഇശലിലാണ് ഈ പാട്ട് നമ്മളൊക്കെ കേട്ടത്. അതിന് രാഗവുമാർ ശനുപല്ലിവിൽ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ കുറച്ച് ജാമൊക്കെ പുരട്ടി ഒരു മറ്റൊരു തലത്തിലേക്ക് അത് കൊണ്ടുപോയതാണ് അഹദോൻ്റെ തിരുനാമം. ആ അതേ ട്യൂണിൽ തന്നെ ഉരക്കട്ടെ കഥനത്തിൽ എന്ന് പറഞ്ഞൊരു പാട്ട് പണ്ട് നമ്മളുടെ പിന്നെ മൂസക്കായൊക്കെ പാടിയിരുന്നു, അതും രാഗവുമാഷ ട്യൂണാണ്. അത് അനുപല്ലവിയിൽ നമ്മുടെ കൊമ്പ്, കൊമ്പിൽ അനുപല്ലവി ഒരേ മാതിരിയാണ്. അനുപല്ലവിയിൽ രാഗവുമാഷ ജാമൊക്കെ പുരട്ടിയെന്ന് വളരെ ഭംഗിയാക്കി തന്നതാണ് ഈ പാട്ട്. മോ നന്നായിട്ട് പാടിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അതല്ല പിന്നെ അഫ്സലിനും പിന്നെ നിഷാദിനും ഒക്കെ പാടിയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ഞാനിവിടുന്ന് വെള്ളിയോർമ്മയിലേക്ക് ഓടിപ്പോയിക്കോളാം. എൻ്റെ എൻ്റെ അടുത്തേക്കൊന്നും വെറുതെ വരണ്ട. നല്ല ശബ്ദം, അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. പാടിയത് തീർച്ചയായിട്ടും കുറേ ലിറിക്കൽ പ്രോബ്ലമാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബ്രീത്ത് എടുക്കുന്നതൊക്കെ ചില വാക്കുകളുടെ ഇടയിൽ അത് അവിടെ ആവശ്യമുണ്ടോ എന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു. ചിലപ്പോൾ നമ്മൾ പാട്ടുകൾ പാടുമ്പോൾ അങ്ങനെ ബ്രീത്ത് എടുക്കുന്നത് നമുക്ക് പിന്നെ കഴിഞ്ഞിട്ടുള്ള സസ്റ്റെയിൻ കിട്ടുമോ എന്നുള്ളു. പക്ഷേ ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ അത് കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇടയിലെടുക്ക് ബ്രീത്ത് എടുക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നി. പക്ഷേ ഓവറോൾ നല്ല ഫീലുണ്ടായിരുന്നു. വോയിസിന് ഓൾറെഡി ഒരു നല്ലൊരു ഫീലുണ്ട് മോളിൽ പാടുമ്പം. പിന്നെ ലിറിക്സ് വൈസ് നോക്കുമ്പോഴാണ് എനിക്കിങ്ങനെ കുറച്ച് പ്രോബ്ലം തോന്നി, ക്ലാരിറ്റിയുടെ കുറച്ച് പ്രോബ്ലംസ് തോന്നി. പിന്നെ ചില സ്ഥലങ്ങളിൽ ആ സസ്റ്റെയിൻ അത് നിൽക്കുന്നത് കുറച്ച് ഫ്ലാറ്റായിട്ട് പോകുന്നുണ്ട്. അതപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, കാരണം ഇടക്കിടക്ക് ഇങ്ങനെ ബ്രീത്ത് എടുക്കാൻ വേണ്ടി ചില കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്, എന്നിട്ടും സസ്റ്റെയിൻ കിട്ടുന്നുമില്ല, ബ്രീത്തിങ് കപ്പാസിറ്റി കുറവാണ്, എന്താണതോ കുറച്ച് കുറവ്. ഇത് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന പ്രോബ്ലംസാണ്. പക്ഷേ അതൊക്കെ നമ്മൾ മാറ്റിയെടുത്ത്, അത് ഗ്രൂമേഴ്സും നമ്മൾ ട്രെയിനിങ്ങും ഒക്കെ ചെയ്താൽ നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. തീർച്ചയായിട്ടും അതൊക്കെ പറ്റും. നമ്മളിപ്പോഴും ചില പാട്ടുകൾ പഠിക്കുമ്പോൾ ചില പാട്ടുകൾ നമുക്ക് ബ്രീത്ത് എത്താതെ പോകാറുണ്ട്. പക്ഷേ പിന്നെ നമ്മളത് കിണഞ്ഞ് പരിശ്രമിച്ച് അത് എവിടെയെങ്കിലുമൊക്കെ എത്തിക്കും നമ്മൾ. അപ്പോൾ അതേമാതിരി ഈ മ്യൂസിക്കിൻ്റെ എല്ലാ തലങ്ങളിലും നമ്മൾ പോകുമ്പോൾ ഈ കാര്യങ്ങളും കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓവറോൾ നന്നായിരുന്നു. ഈ പാട്ട് കേട്ടപ്പോൾ അഫ്സൽ ഖാ കമൽ സാറിൻ്റെ സിനിമയ്ക്ക് വേണ്ടി പാടിയ ഒരു പാട്ട്, ഇങ്ങനെ ആ ഒരു മൂഡ് ഇങ്ങനെ പറഞ്ഞ ആ
താളത്തിന്റെ കൊമ്പെന്നുള്ള ആ ഒരു ഈണത്തിൽ എന്ന് പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെ ഒന്ന് രണ്ടുപേര് കേട്ടാ കൊള്ളാൻ ആഗ്രഹം. സ്നേഹപ്പൊന്മാനേ അമ്മപ്പൂവാലി എന്നും ഒറ്റത്തി നന്മ മരമില്ലേ ഓഹോ മുറ്റത്തി നന്മ മരമില്ലേ പോകാതെ കരീല കാറ്റേ എങ്ങും പോകാതെ ഇളവയിൽ തുമ്പി പോകാതെ നമ്പല കിളിയേ ദൂരെ പോകാതെ ആലില കുരുവി. നല്ല രസമായിട്ട് പാടി എന്ന് വെച്ചാ മുമ്പത്തെ റൗണ്ടുകളിൽ നിന്നൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട്. ഈ പറയുന്ന പോലെ ബ്രീത്തിങ് പ്രോബ്ലം ആദ്യം മുതലേ നമ്മൾ പറയുന്നതാണ് അല്ലേ, അപ്പൊ അത് തന്നെ വേണ്ട ട്രെയിനിങ് എടുക്കുക തന്നെ വേണം എന്തായാലും. പക്ഷേ ഇത് നല്ല രസം, നല്ല ഒരു ആ ഒരു ഫീല് നമുക്കത് ആ ഫീല് ശരിക്കും കൺവേ ചെയ്തു പാടിയപ്പോൾ നമുക്കൊക്കെ കിട്ടി. അതാണല്ലോ വേണ്ടത്, അത് മെയിനാണ്. പക്ഷെ പറയുന്നതിൽ ക്ലാരിറ്റി, വേർഡ്സ് ക്ലാരിറ്റി ശ്രദ്ധിക്കണം. അതിൽ ഒന്ന് രണ്ട് വാക്കുകൾ ഉച്ചരിച്ചതും നാഥൻ എന്നൊക്കെ പറയുന്നത് ആ നാഥൻ എന്നായിപ്പോയി, നാദായൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളുടെ ഉച്ചാരണം കൂടി ഒന്ന് ശ്രദ്ധിച്ച് വാക്കുകളുടെ ക്ലാരിറ്റിയും കൂടെ ഒന്ന് അതും കൂടെ ഒന്ന്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, അതായത് പാട്ടിൽ സാഹിത്യത്തിന് ഏറ്റവും പ്രാധാന്യമാണ്. സാഹിത്യമാണ് ആ പാട്ടിനെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ വെറുതെ ട്യൂൺ ഇങ്ങനെ പാടിയാൽ മതിയല്ലോ. അപ്പം ആ സാഹിത്യം, അതുകൊണ്ടാണ് ബാപ്പുക്കൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ അവരുടെ വരികളിലൂടെയാണ് ആ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ അത് ആ വരികൾ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ അറിയിക്കണം നമ്മൾ. അതിന് ഏറ്റവും വേണ്ടത് ക്ലാരിറ്റി തന്നെയാണ്. വാക്കുകൾ മുറിക്കുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുറിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് മലയാള വാക്കുകൾ തന്നെ ആ മുറിക്കുന്നത് തെറ്റിപ്പോയ അർത്ഥം തന്നെ മാറിപ്പോകും. അപ്പോൾ ആ മുറിക്കുന്നത് ശ്വാസത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അത് കൃത്യമായിട്ട് ആ വാക്കിനെ ക്ഷതമേൽപ്പിക്കാതെ വേണം ചെയ്യാനായിട്ട്. അത് ശ്രദ്ധിക്കണം കേട്ടോ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ ബ്രീത്ത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതെല്ലാം ശരിയായി വരും. ആ ബ്രീത്ത് കപ്പാസിറ്റി വരുമ്പോഴത്തേക്ക് അതെല്ലാം കൃത്യമായിട്ട് തന്നെ വരും കേട്ടോ. അത് ശ്രദ്ധിക്കുക. ലാൻഡിങ് നോട്ടുകളൊക്കെ അത് ഇതിൻ്റെ ഭാഗമാണ്, ബ്രീത്തിൻ്റെ കൺട്രോൾ കുറവ് വരുമ്പോഴുള്ള സംഭവങ്ങളാണ്. അതെല്ലാം ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ ഓൾ ദി ബെസ്റ്റ്, എനിക്ക് ഇഷ്ടമായി പാട്ട് കേട്ടോ. സൈദ് ഇതിൽ കൂടുതലൊന്നും പറയാനില്ലല്ല, ബാപ്പുക്കയും അഫ്സൽക്കും നിഷാദറിനും ഒക്കെ പറഞ്ഞു തന്നു. കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പാട്ട് എഴുതിയത് എം കെ മറിയു കണ്ണൂർ എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണാണ് ഈ പാട്ട് എഴുതിയത്. അതെ, പെണ്ണുങ്ങൾ വളരെ കുറവാണ് മാപ്പിളപ്പാട്ട് എഴുതിയതിൽ. പണ്ടൊരു പി കെ ഹലീമ ബീവി ഉണ്ടായിരുന്നു, അതിനുശേഷം നമ്മുടെ കോഴിക്കോട് നമ്മുടെ മഷൂദിന്റെ ഉമ്മ ഉണ്ടായിരുന്നു, ജമീല ബീവി. പിന്നൊരു ആയിഷക്കുട്ടി എന്ന് പറഞ്ഞൊരു പാട്ട് എഴുത്തുകാരി ഉണ്ടായിരുന്നു. ഇപ്പോഴേ ഒരു മറിയും കേൾക്കുന്നുണ്ട്. അപ്പം മറിയുവിനെ ഞാൻ അറിയില്ലെങ്കിലും നമ്മളൊക്കെ വേണ്ടി പറയുന്നു, വീണ്ടും എഴുതാൻ മറിയനോട് പറയണം. നന്നായിട്ട് എഴുതിയിട്ടുണ്ട് മറിയു. നേരത്തെ എന്നോട് വിട്ടുപോയതാ അത്. ഇപ്പം ബെൻസീർ ഓർമ്മിപ്പിച്ചു എനിക്ക് എന്ത് പറയൂന്നുള്ള ബേജാറിൽ നിൽക്കരുതല്ലേ. മറിയുവിനോട് പറയൂ. അപ്പോ സെയ്ദിന്റെ ഒരു സോഫ്റ്റ് സിംഗിങ് ആ ഒരു ശൈലിയാണ്, അതുകൊണ്ടായിരിക്കാം നിഷാദേട്ടനൊക്കെ പറഞ്ഞില്ലേ വാക്കുകൾ ഇങ്ങനെ പതിഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ സ്ട്രെസ് കൊടുക്കേണ്ടടുത്ത് വൃത്തികേടാവാത്ത രീതിയിൽ കുറച്ച് വാക്കുകൾ സ്ട്രെസ് ചെയ്യേണ്ടടുത്ത് അങ്ങനെ തന്നെ പാടുക. പിന്നെ ഈ പറഞ്ഞ പോലെ വാക്കുകൾ മുറിച്ച് പാടുമ്പോൾ ആ അതിങ്ങനെ മുഴച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. ഷേവാനിൻ ഒരു അങ്ങനെ പാടാം, അല്ലാണ്ട് പിന്നെ വാനിൻ എന്ന് പാടിയിട്ട് വാനിൻ ഒരു എന്ന് പാടണ്ട, വാനിൻ ഒരു എന്ന് പാടാലോ. അങ്ങനെ അവിടെ ശ്വാസം എടുക്കുകയും ചെയ്യാം. അപ്പൊ ശ്വാസം എടുക്കാം, അതാണ്.
അതെ. അപ്പോ ശ്രീജിത്തേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ മൂപ്പർ പറഞ്ഞു തരും. അപ്പൊ അതൊക്കെ പ്രാക്ടീസ് ചെയ്യാം. എന്നിട്ട് ഇൻഷാല്ലാ ഇതിലും ഇപ്പൊ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഉഷാറായി പാടാൻ പറ്റട്ടെ കേട്ടോ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു വെൻസിത. കുഴപ്പമില്ല അല്ലേ? അടിപൊളിയായിരുന്നു. മാർക്സ് അറിയാം. നല്ല മാർക്കല്ലേ? പ്രതീക്ഷ എത്രയായിരുന്നു? കുഴപ്പമില്ല. ഇതുപോലെ നമ്മള് നമ്മള് എന്താ പറയാ, ഒരുപാട് ആഗ്രഹിച്ചല്ലേ ഇതിന്റെ അടുത്തെങ്കിലും എത്താൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നെക്സ്റ്റ് ടൈം 50 പ്രതീക്ഷിച്ച എന്തായാലും 45 അബോ. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. 14th സീസൺ 6 മറ്റൊരു മുഞ്ചുള്ള എപ്പിസോഡ് കൂടി ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടിപൊളി പെർഫോമൻസുമായി ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ ഫ്രം ദ എൻടയർ ടീം ഓഫ് ടോപ് ഗോ സംസം ജ്വല്ലറി മീഡിയ 14th സീസൺ 6 കോ പ്രസന്റഡ് ബൈ ഹവായ് സ്റ്റോർ ആൻഡ് ആർകി സ്റ്റഡി അബ്രോഡ്.